ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് ഇൻകം കൺസംഷൻ കർവിൻ്റെ ഓരോ നേച്ചർ ഓഫ് കമ്മോഡിറ്റിൻ്റെ ബേസിൽ എങ്ങനെയാണുള്ളതാണ് ഇൻകം കൺസംഷൻ കർവ് എങ്ങനെ വരുന്നതെന്നാണ് പഠിക്കാനുള്ളത്. നമ്മളുടെ ഇൻകം എഫക്റ്റ് അല്ലെങ്കിൽ ഇൻകം കൺസംഷൻ കർവ് എന്താ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു നമ്മുടെ ഇൻഡിഫറൻസ് കർവ് അനാലിസിസിൽ രണ്ട് അസംഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അസംഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻകം ഓഫ് കൺസ്യൂമർ റിമെയിൻ കോൺസ്റ്റൻ്റ് ആണ്. കൺസ്യൂമേഴ്സിൻ്റെ ഇൻകം കോൺസ്റ്റൻ്റ് ആണ്, ചേഞ്ചസ് ഇല്ല. രണ്ടാമത്തെ അസംഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, രണ്ട് ഗുഡ്സ് തമ്മിലുള്ള നമ്മൾ അവിടെ അനാലിസിസ് ചെയ്യുന്നത്. ആ രണ്ട് ഗുഡ്സിൻ്റെയും പ്രൈസ് എന്താണ്, കോൺസ്റ്റൻ്റ് ആണ്. ഓക്കെ, സോ ഇൻ ദിസ് റിയാലിറ്റി ദ അസംഷൻ ഡു നോട്ട് ഹോൾഡ് ഇൻ ഗുഡ്സ്. ദാറ്റ് മീൻസ് ദീസ് അസംഷൻസ് ക്യാൻ ചേഞ്ച് ഇൻ റിയാലിറ്റി. ചേഞ്ചസ് ഇൻ ഇൻകം ആൻഡ് പ്രൈസ് will affect the consumer's equilibrium. Okay, so the effect of changing consumer income on is total satisfaction or demand of two commodities. Okay, so this known as income effect. ഷോർട്ടാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എഫക്റ്റ് ഓഫ് ചേഞ്ച് ഇൻ ഇൻകം ഓൺ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ആസ് ഓൺ കൺസ്യൂമർ ഇക്വിലിബ്രിയം ഈസ് കോൾഡ് ഇൻകം ഇഫക്റ്റ്. അല്ലേ, നമ്മുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് എത്രത്തോളം ഡിമാൻഡ് കൂടുന്നത് എന്നത് നമ്മൾ ഒരു ഷോ ചെയ്യുന്നതാണ് ഇൻകം എഫക്റ്റ് ആൻഡ് കൺസംഷൻ കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇൻകം കൺസംഷൻ കർവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർവ് രൂപത്തിൽ ഗ്രാഫിക് റെപ്രസെൻറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മളത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആ പോയിന്റിലാണ് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം നിശ്ചയിക്കുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇൻകം കൺസംഷൻ കർവ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻകം കൺസംഷൻ കർവ് ആൻഡ് നേച്ചർ ഓഫ് കമ്മോഡിറ്റിൻ്റെ കേസിൽ പറയാനുള്ളത് എന്താണ്, ദ എഫക്റ്റ് ഓഫ് ചേഞ്ചസ് ഇൻകം ആൻഡ് കൺസംഷൻ ഓഫ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കമ്മോഡിറ്റീസ് ഈസ് ഡിഫറെൻറ്റ്. ഓക്കെ, ഇൻകം കൺസംഷൻ്റെ എഫക്റ്റ്, ഇൻകം എഫക്റ്റ് ഓരോ കമ്മോഡിറ്റിക്കും എന്താണ്, ഡിഫറെൻ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദാറ്റ് ഈസ് ഇറ്റ് മേ ബി പോസിറ്റീവ് ഓർ നെഗറ്റീവ് ഓർ ഈവൻ ഇഫ് ന്യൂട്രൽ. ഓക്കെ, ഇൻ ഫാക്ട് ദ നേച്ചർ ഓഫ് കമ്മോഡിറ്റി ഡിറ്റർമൈൻ വെദർ ദ എഫക്റ്റ് ഓഫ് പോസിറ്റീവ് ഓർ നെഗറ്റീവ്. ഓക്കെ, നമ്മുടെ കമ്മോഡിറ്റി അനുസരിച്ചിരിക്കുക നമ്മളെ ഇൻകം കൺസംഷൻ്റെ കർവ് പോസിറ്റീവ് ആണോ അതോ നെഗറ്റീവ് ആണോ അല്ലെങ്കിൽ ന്യൂട്രൽ ആണോ പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ കമ്മോഡിറ്റിൻ്റെ നേച്ചർ മനസ്സിലാക്കിയിരിക്കേണ്ടിയിരിക്കും. ഓക്കെ, സോ ഇൻ ഫാക്ട് ദ നേച്ചർ ഓഫ് കമ്മോഡിറ്റി ഡിറ്റർമൈൻ വെദർ ദ എഫക്റ്റീവ് is positive or negative. Okay, so when the ICC slope upward, that is ICC means income consumption curve. Okay, income consumption curve slope upward, the income effect is positive. Okay, നമ്മൾ income consumption curve അപ്വാർഡിലോട്ടാണ് മൂവ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിനെ എന്താണ് നമ്മൾ പറയുക, പോസിറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ദ ഇൻകം ഇഫക്റ്റ് ഈസ് പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ടു ബോത്ത് കമ്മോഡിറ്റീസ്. That means the consumers increases the consumption both the commodities with the increase in income. ഓക്കെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻകം കൺസംഷൻ കർവിൽ രണ്ട് കമ്മോഡിറ്റീസിനെ ഷോ ചെയ്യുന്നത് എത്രത്തോളമാണ് നമ്മളുടെ പ്രൊപ്പോർഷനായിട്ട് യൂട്ടിലൈസ് അല്ലെങ്കിൽ വാങ്ങുന്ന ഡിമാൻഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നതാണ് നമ്മൾ ഇൻകം കൺസംഷൻ കർവിൽ കാണിക്കുന്നത്. അതിൽ നമ്മുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് രണ്ട് കമ്മോഡിറ്റിയിലും പോസിറ്റീവ് മൂവ്മെൻ്റാണ് ICC ഉള്ളതെന്നുണ്ടെങ്കിൽ, ഇൻകം കൺസംഷൻ കർവ് പോസിറ്റീവ് സ്ലോപ്പ് ആണെന്നുണ്ടെങ്കിൽ അപ്വാർഡിലോട്ട് മൂവ്മെൻറ്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പറയുന്നത്, ദ കൺസ്യൂമർ ഇൻക്രീസസ് ദ കൺസംഷൻ ഓഫ് ബോത്ത് കമ്മോഡിറ്റീസ് വിത്ത് ഇൻക്രീസിങ് ഈസ് ഇൻകം. അയാളുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് കമ്മോഡിറ്റീസും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ആപ്പിളും ഓറഞ്ചും കൂടുതൽ വാങ്ങണം, അത് കൂടുതൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻകം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ രണ്ട് പ്രൊഡക്റ്റും കൂടുതൽ വാങ്ങുക. ഓക്കെ, അതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ ഉപയോഗിക്കുന്ന ഐറ്റത്തിൻ്റെ ഇൻകം കൺസംഷൻ കർവ് അപ്വാർഡ് മൂവ്മെൻറ്റിലോട്ട് പോവും. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Then sometimes the income effect may be positive one commodity and negative for another. ചില ടൈമിൽ നമ്മുടെ ഇൻകം എഫക്റ്റ് എന്തായിരിക്കും, ഒരു പ്രൊഡക്റ്റിന് പോസിറ്റീവ് മൂവ്മെൻറ്റും മറ്റേതിന് എന്ത് ചെയ്യും, നെഗറ്റീവ് മൂവ്മെൻറ്റും ആയിരിക്കും. ഓക്കെ, സോ ദ ഇൻകം ഇഫക്റ്റ് ഓഫ് കമ്മോഡിറ്റി ഈസ് പോസിറ്റീവ് when the consumer purchased more that commodity with an increasing income. ഓക്കെ, അങ്ങനത്തെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ഒരു പ്രൊഡക്റ്റ് കൂടുതൽ വാങ്ങും, മറ്റേ പ്രൊഡക്റ്റ് കുറവായിട്ടും വാങ്ങും. ഓക്കെ, സോ ദ ഇൻകം ഇഫക്റ്റ് ഓഫ് കമ്മോഡിറ്റി ഈസ് പോസിറ്റീവ് വെൻ ദ കൺസ്യൂമർ പർച്ചേസ് മോർ ദാറ്റ് കമ്മോഡിറ്റി വിത്ത് ഇൻക്രീസിങ് ഇൻകം. ദിസ് ഈസ് നോർമൽ ഗുഡ്സ്. ഓക്കെ, നമ്മുടെ ഇൻകം കൂടുന്നതനുസരിച്ച് നമ്മളൊരു പ്രൊഡക്റ്റ് കൂടുതലായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഏത് തരത്തിലുള്ളതായിരിക്കും, നോർമൽ ഗുഡ്സ് ആയിരിക്കും അങ്ങനെ ഉണ്ടായിരിക്കുക. ഓക്കെ, നമ്മുടെ ഇൻകം കൂടുന്നതനുസരിച്ച് നമ്മുടെ എന്ത് ചെയ്യും,
വാങ്ങുന്ന ആ പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡും കൂടും. ഓക്കെ, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻകം കൺസംഷൻ കർവിൻ്റെ ആ നോട്ട്സിൽ PDF ഫയലിൽ ഒരു ഗ്രാഫ് വിട്ടിട്ടുണ്ട്. ആ ബജറ്റ് ലൈനിൽ ഡിഫറൻസ് ഉണ്ടാവുന്നതും കർവിൻ്റെ ഇൻഡിഫറൻസ് കർവ് ഷോ ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫ് വിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കുക, എക്സാമ്പിൾ വെച്ചിട്ടുള്ളത്. അത് ഏത് നേച്ചറുള്ള കമ്മോഡിറ്റിയാണ്? നോർമൽ ഗുഡ്സ് ആണ്. Okay, if the income effect of a commodity is negative, it means that the consumer purchase less of that goods as income increases. That types of goods is inferior goods. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേച്ചർ ഓഫ് കമ്മോഡിറ്റി നോർമൽ ഗുഡ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു പോസിറ്റീവ് ആണെന്ന്. ഓക്കെ, എന്നാൽ ഇൻഫീരിയർ ഗുഡ്സ് ഉണ്ട്. ഇൻഫീരിയർ ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഡ്രസ്സുകളൊക്കെ, ക്ലോത്ത്സ് ഒക്കെ. ഓക്കെ, ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? ആ പ്രൊഡക്റ്റിനോടുള്ള ഡിമാൻഡ് കുറയും. ഫോർ എക്സാമ്പിൾ ഇൻഫീരിയർ ഗുഡ്സ്. ഓക്കെ, നമ്മൾ ചീപ്പ് റേറ്റുള്ള സാധനങ്ങൾ എപ്പോഴാണ് വാങ്ങുക? നമ്മുടെ അടുത്ത് ഇൻകം കുറവായിരിക്കുമ്പോൾ അല്ലേ? എന്നാൽ ഇൻകം കൂടിയാലോ നമ്മൾ ആ ചീപ്പ് റേറ്റുള്ള പ്രൊഡക്റ്റ് വാങ്ങുമോ? ഇല്ലേ, നമ്മൾ അതിനേക്കാളും ക്വാളിറ്റി ഉള്ള പ്രൈസ് കൂടിയായിട്ടാണ് വാങ്ങുക അല്ല, ഇൻകം കൂടുന്നതനുസരിച്ച്. അപ്പോൾ ഇൻഫീരിയറിൻ്റെ കേസിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഇൻകം എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ആ ഇൻഫീരിയറിൻ്റെ പ്രൊഡക്റ്റിനോടുള്ള ഡിമാൻഡ് എന്ത് ചെയ്യും? കുറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയൊരു കൺഫ്യൂഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. നിങ്ങളൊന്ന് വായിച്ച് ഈ വോയിസൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യാൻ നേർക്കൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ ഇഫ് ദ ഇൻകം എഫക്റ്റ് ഓഫ് ദ കമ്മോഡിറ്റി ഈസ് നെഗറ്റീവ്, that is will means that consumer purchases less of that goods as a income increases. Such goods are inferior goods. Okay, examples are maize, jowar, bajra, low quality clothes, etc. Okay, when the total income of a consumer increases and he like to spend more on normal goods and less on the inferior goods. ഓക്കെ, ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? കൺസ്യൂമേഴ്സിൻ്റെ ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? നോർമൽ ഗുഡ്സ് വാങ്ങുന്നത് കൂടും, സാധാ ടൈപ്പുള്ള നോർമൽ റേഞ്ചിലുള്ള ഗുഡ്സ് വാങ്ങുന്നത് കൂടും. എന്നാൽ ഇൻഫീരിയർ ഗുഡ്സ് എന്ത് ചെയ്യും? കുറയും എന്നാണ്, അതിനോടുള്ള ഡിമാൻഡ് കുറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ദാറ്റ് ഈസ് ഈ സബ്സ്റ്റിറ്റ്യൂട്ട് സുപ്പീരിയർ, ദാറ്റ് ഈസ് നോർമൽ ഗുഡ്സ് ഇൻ പ്ലേസ് ഓഫ് ഇൻഫീരിയർ ഗുഡ്സ്. അവിടെ അവരെന്താണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? ഇൻകം കൂടുമ്പോൾ ഇൻഫീരിയർ ഗുഡ്സിന് പകരം നോർമൽ ഗുഡ്സ് യൂസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് നമ്മുടെ ഇൻകം കൺസംഷൻ കർവ് നെഗറ്റീവ് ഇൻകം എഫക്റ്റ് എപ്പോഴാണ് ആവുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ പോസിറ്റീവ് നേരത്തെ പറഞ്ഞു, ഈ നെഗറ്റീവ് എഫക്റ്റാണ്. ഓക്കെ, ദ കേസ് ഓഫ് ഇൻഫീരിയർ ഗുഡ്സ് വെൻ ദ ഗുഡ്സ് എക്സ് ഈസ് ഇൻഫീരിയർ. ഓക്കെ, നമ്മുടെ അതിന് മുമ്പ് നെഗറ്റീവ് ഇൻകം എഫക്റ്റ് എപ്പോഴാണ് വരുന്നതെന്ന് നോക്കാൻ അതിന് മുമ്പ് ഈ ഗ്രാഫ് ഒന്ന് നോക്കുക. ഗ്രാഫ് എക്സ് ആക്സിസിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? കമ്മോഡിറ്റി എക്സും വൈ ആക്സിസിൽ കമ്മോഡിറ്റി വൈ ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ A1 A2 A3 എന്നൊക്കെ പറഞ്ഞതുള്ളത് എന്താണ്? നമ്മളെ ബജറ്റ് ലൈനാണ്. ആ സ്ട്രേറ്റ് ആയിട്ടുള്ള ലൈന് ബജറ്റ് ലൈനാണ്. ഓക്കെ, ദെൻ ICC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻകം കൺസംഷൻ കർവ്. IC4 IC3 IC2 IC1 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇൻഡിഫറൻറ്റ് കർവ് ആണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇവിടെ നമ്മളെന്താണ് ഈ ബജറ്റ് ലൈനിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഓരോ പ്രൊഡക്റ്റിനോടുള്ള ഡിമാൻഡ് എത്രത്തോളം മാറ്റം വരുന്നുണ്ടെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇൻഡിഫറൻസ് കർവ് വെച്ചിട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? എക്സ് ഈസ് ഇൻഫീരിയർ ഗുഡ്സ്. ഓക്കെ, കമ്മോഡിറ്റി എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇൻഫീരിയർ ഗുഡ്സ്, കമ്മോഡിറ്റി വൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ഗുഡ്സ് ആണ്. ഓക്കെ, അങ്ങനത്തെ കേസിൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ നെഗറ്റീവ് ഇൻകം എഫക്റ്റ് ഇങ്ങനെയൊക്കെ എന്തൊക്കെ വരുന്നതെന്നാണ് നോക്കുന്നത്. ഓക്കെ, വെൻ ഗുഡ്സ് ഈസ് എക്സ് ഈസ് ഇൻഫീരിയർ. Okay, this may be explained with the help of this graph, and in this graph we can find that the ICC begin to move towards y-axis, which measures the goods y. അല്ലേ, നമ്മുടെ ICC കർവ് ഇവിടെ ഗുഡ്സ് എക്സിന് ഇൻഫീരിയർ ആയിട്ട് വെക്കുമ്പോൾ നമ്മൾ ഇൻകം കൂടുന്നതിനനുസരിച്ചുണ്ട് IC കർവിൻ്റെ മാറ്റം വരുന്നുണ്ട്. ആ കമ്മോഡിറ്റി എക്സ് എന്താണ്? ഇൻഫീരിയർ ഗുഡ്സ് ആണ്, ലോ പ്രൈസ് ഗുഡ്സ് ആണ്. ഏത് നമ്മളെ ഇൻഫീരിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം കമ്മോഡിറ്റി എക്സിൻ്റെ അളവിൻ്റെ യൂസേജ് എന്ത് ചെയ്യാണ്? കുറയാണ്. ആദ്യമൊക്കെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ എന്ത് ചെയ്യാണ്? നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പിന്നെ ഏതാണ്? നമ്മുടെ കമ്മോഡിറ്റി വൈയിലോട്ട് മാറുകയാണ്. ഓക്കെ, അതാണ് ഇവിടെ ഷോ ചെയ്യുന്നത്. സോ ദ ICC ബിഗിൻ, ICC മീൻസ് ഇൻകം കൺസംഷൻ കർവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ICC എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ ദ ICC ബിഗിൻ ടു മൂവ് ടുവാർഡ്സ് വൈ ആക്സിസ്. ഓക്കെ, ആ ഗ്രാഫ് ഒന്ന് നോക്കുക അല്ലേ, ഓൺ വിച്ച് ദ മെഷേഴ്സ് ഗുഡ് വൈ. ഓക്കെ, ദിസ് ഷോസ് ദാറ്റ് ആഫ്റ്റർ സർട്ടൻ പോയിന്റ് ദ കൺസംഷൻ or the consumer purchase or consume less of goods X and purchase more and more good Y.
ഓക്കെ, നമ്മളിവിടെ എന്താ പറയുന്നത്, ഇൻകം വാങ്ങുന്നത് എന്താണ്, കൂടുതൽ വാങ്ങുന്നത് ഇൻകം കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, നോർമൽ ഗുഡ്സാണ് കൂടുതൽ വാങ്ങുന്നത്, നമ്മുടെ കമ്മോഡിറ്റി എക്സ് കുറച്ച് മാത്രമാണ് വാങ്ങുന്നത് നേരത്തെ പറഞ്ഞു. അതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഹിയർ ദ ഗുഡ്സ് എക്സ് ഈസ് ഇൻഫീരിയർ ഗുഡ്സ് ആൻഡ് ഗുഡ് വൈ ഈസ് എ നോർമൽ ഗുഡ്സ് ഓർ സുപ്പീരിയർ ഗുഡ്സ്. Okay, so in this case income effect is positive for good y, okay, and income effect is negative good x. ഓക്കെ, ഇൻകം ഇഫക്റ്റ് ഇവിടെ കമ്മോഡിറ്റി എക്സിന് എന്താണ്, നെഗറ്റീവാണ്. എന്നാൽ കമ്മോഡിറ്റി വൈക്ക് എന്താണ്, ഇൻകം ഇഫക്റ്റ് പോസിറ്റീവാണ്. ഓക്കെ, സോ ദിസ് കേസ് ഇൻഫീരിയർ ഗുഡ്സ് the ICC will the first be upward rising and then backward to bending. Okay, that means the slopes backward, that is slopes upward to the left or bend to back towards the y-axis. Okay, this is details shown in this figure. അല്ലേ, നമ്മൾ ഈ ഫിഗറിൽ കാണാം, ആദ്യം ICC കർവ്, ഇൻകം കൺസംഷൻ കർവ് അപ്വേർഡ് മൂവ്മെൻറ്റ് നടത്തിയിരുന്നു. എന്നാൽ നമ്മുടെ ഇൻകം കൂടുന്നതിനനുസരിച്ച് എന്താണ്, നമ്മുടെ കമ്മോഡിറ്റി വൈയിലോട്ട് നമ്മുടെ യൂസേജ് പോയിരിക്കുകയാണ്. എക്സിൻ്റെ അളവ് കുറഞ്ഞിട്ട് വൈക്ക് പോയിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ IC4 IC3 എന്ന് പറഞ്ഞാൽ ആ കർവിന്, ഇൻഡിഫറൻസ് കർവിന് ഞാൻ ഇവിടെ വരച്ചതിലുള്ള വളവാണ് കേട്ടോ, അവിടെ വളവൊന്നുമില്ല, ഞാൻ വരച്ചതിലുള്ള ഒരു ചെറിയൊരു മിസ്റ്റേക്കാണെന്നുള്ളൂ കേട്ടോ. അതിൽ വളവ് എന്താണെന്ന് നോക്കണ്ട, ടെക്സ്റ്റിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, ഞാനത് വരച്ചതിലുള്ള ഇത് പറ്റിയതാണ്, അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട, അത് ലെവൽ തന്നെയാണ്. ഓക്കെ, അങ്ങനെ അസ്യൂം. ഓക്കെ, നമുക്കിവിടെ അസ്യൂം ചെയ്യാം. അപ്പോൾ ഇത് ക്ലിയർ ആണല്ലോ. വെൻ ഗുഡ്സ് ആർ എക്സ് ഈസ് ഇൻഫീരിയർ, കമ്മോഡിറ്റി എക്സ് ഇൻഫീരിയർ ആവുന്ന കേസിൽ എന്താണ് ഇവിടെ പറയുന്നത്, ആദ്യമൊക്കെ നമ്മൾ ഇൻകം കൂടുന്നതിനനുസരിച്ച് കമ്മോഡിറ്റി എക്സിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും ഉപയോഗം. പക്ഷേ ഇൻകം നല്ല കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, പിന്നീട് അതെന്ത് ചെയ്യാണ്, നമ്മുടെ കമ്മോഡിറ്റി എക്സ് എന്നുള്ള ഇൻഫീരിയർ ചീപ്പ് പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, വാങ്ങൽ കുറയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ വാങ്ങൽ നിർത്തണം. എന്നിട്ട് നമ്മൾ എന്താണ് വാങ്ങുന്നത്, കൂടുതൽ വാങ്ങുന്നത് നമ്മുടെ കമ്മോഡിറ്റി വൈ ആയിട്ടുള്ള നോർമൽ ഗുഡ്സ് വാങ്ങുന്നു എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഈ ഗ്രാഫിൽ കാണിക്കുന്നത്. ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടാവും, ഇങ്ങനെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ കമ്മോഡിറ്റി എക്സ് ആയിരുന്നു ഇൻഫീരിയർ ആയിട്ട് വെച്ചിട്ടുള്ളത്, എന്നാൽ കമ്മോഡിറ്റി വൈ ഇൻഫീരിയർ ആയി വെക്കുമ്പോൾ എന്താ അവസ്ഥ എന്ന് നോക്കാം. ഓക്കെ, വെൻ ഗുഡ്സ് എക്സ് ഈസ് നോർമൽ ആൻഡ് ഗുഡ് വൈ ഈസ് ഇൻഫീരിയർ, so the ICC goods towards to x and this shown the figures by the following. Okay, ഇവിടെ എന്താണ്, ഗുഡ് വൈ ആണ് എന്ത്, ഇൻഫീരിയർ ആയിട്ടുള്ളത്, എക്സ് എന്താണ്, നോർമൽ ഗുഡ്സ് ആണ്. ഓക്കെ, സോ ഇൻ ദിസ് ഗ്രാഫ് ശ്രദ്ധിക്കുക, ഈ ഗ്രാഫിൽ എന്താണ് കാണുന്നത്, ICC സ്ലോപ്പ് ഡൗൺവേർഡ് ടു റൈറ്റ് ആൻഡ് ബെൻഡ് ടുവാർഡ്സ് ടു എക്സ് ആക്സിസ്. ICC കർവ് എന്ത് ചെയ്യാണ്, ഡൗൺവേർഡ് സ്ലോപ്പാണ്, അത് എക്സ് ആക്സിലോട്ട് മുട്ടുകയാണ് ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് ഷോ ദാറ്റ് ഗുഡ്സ് എക്സ് ഈസ് പർച്ചേസ്ഡ് മോർ ആൻഡ് ഗുഡ് വൈ, ഗുഡ് വൈനെക്കാട്ടും കൂടുതൽ എന്താണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, കമ്മോഡിറ്റി എക്സ് ആണ് പർച്ചേസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈസ് പർച്ചേസ് ലെസ് വിത്തിൻ ദ ഇൻക്രീസ്ഡ് ഇൻകം. എന്താണ്, ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ നേരത്തെ ചേഞ്ചസ് ആയിട്ട്, നേരത്തെ ഏതായിരുന്നു, എക്സ് ആയിരുന്നു ഇൻഫീരിയർ, വൈ സുപ്പീരിയർ, അപ്പം നമ്മൾ സുപ്പീരിയർ ഗുഡ്സിലോട്ട് പോയി. ഇപ്പോൾ നേരെ മറിച്ചായി, ഗുഡ്സ് എക്സ് ആണ് സുപ്പീരിയർ, വൈ ഇൻഫീരിയർ. അപ്പം ഗുഡ്സ് എക്സിൻ്റെ കൺസംഷൻ കൂട്ടി ഇൻകം കൂടുന്നതിന് അനുസരിച്ച്. ഓക്കെ, A1 B1 എന്നൊക്കെ ബഡ്ജറ്റ് ലൈനാണ്, അതിൽ IC4 IC ഇതൊക്കെ ആയിട്ടുള്ള ഇൻഡിഫറൻസ് കർവാണ് സൂചിപ്പിക്കുന്നത്. സോ ഇൻകം ഇഫക്റ്റ് ഈസ് പോസിറ്റീവ് ബിക്കോസ് ദ ബോത്ത് ഇൻകം ആൻഡ് ഡിമാൻഡ് ആർ ഇൻക്രീസ്ഡ് ഇൻ ദി കേസ് ഓഫ് ഗുഡ്സ് എക്സ് ആൻഡ് നെഗറ്റീവ് ഇൻ കേസ് ഓഫ് ഗുഡ്സ് വൈ. ഓക്കെ, ഇവിടെ ഇൻകം കൺസംഷൻ കർവ് പോസിറ്റീവ് ആയിട്ടുള്ളത് ഏത് ഗുഡ്സിനാണ്, കമ്മോഡിറ്റി എക്സിനാണ്, സുപ്പീരിയർ ഗുഡ്സ് ആയിട്ടുള്ള കമ്മോഡിറ്റി എക്സിനാണ്. എന്നാൽ ഇൻകം എഫക്റ്റ് നെഗറ്റീവ് ആയിട്ടുള്ളത് കമ്മോഡിറ്റി വൈ ആണ്, അത് ഇൻഫീരിയർ ഗുഡ്സാണ്. ഇൻകം കൂടുന്നതിനനുസരിച്ച് നമ്മളിപ്പോൾ എന്താണ് പറയുന്നത്, നമ്മുടെ ഇൻഫീരിയർ ഗുഡ്സ് എന്ത് ചെയ്യും, ലെസ്സായിട്ട് യൂസ് ചെയ്യും. ഇൻകം കൂടുന്നതിനനുസരിച്ച് നമ്മൾ സുപ്പീരിയർ നോർമൽ ഗുഡ്സിൻ്റെ ഉപയോഗം കൂടും എന്നാണ് നമ്മുടെ ഈ സിറ്റുവേഷനിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇന്ന് ഇത്രയും മതി. ഇതന്നെ കൺഫ്യൂഷൻ ചിലപ്പം വരുത്തും, നിങ്ങളൊന്ന് നേർക്കൊന്ന് വായിച്ച് നോക്കുക, ഒന്ന് ഡിഫറൻസ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ലെറ്റ് മീ കൺക്ലൂഡ് ടുഡേ സെക്ഷൻ. താങ്ക് യു.